നമസ്കാരം, ഞാൻ എം കെ റച്ചിൻ. ഏവർക്കും ട്രൂ വിഷൻ ഇലക്ഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. കാഴ്ചകളുടെ സ്വർഗഭൂമിയാണ് വയനാട്. ചുരം കയറിയെത്തുന്ന സഞ്ചാരികളുടെ പറുദീസ. മഹാപ്രളയം തകർത്ത വയനാട്ടിൽ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളുടെ പുനർനിർമ്മാണം പോലും അധികൃതർക്ക് യഥാസമയം നടത്തുവാൻ കഴിഞ്ഞിട്ടില്ല. തെരഞ്ഞെടുപ്പ് അംഗത്തിന് പോർമുഖം തുറക്കുന്ന സാഹചര്യത്തിൽ വയനാടൻ വർത്തമാനങ്ങളിലൂടെ നമുക്ക് കടന്നുപോകാം. വയനാട് മലപ്പുറം ജില്ലകളിലെ 7 നിയമസഭാ മണ്ഡലങ്ങൾ ചേർന്നതാണ് വയനാട് ലോക്സഭാ മണ്ഡലം. 2009 മണ്ഡലം രൂപീകൃതമായത് മുതൽ UDF കോട്ടയായിരുന്നു. മണ്ഡലം നിലവിൽ വന്നതിനു ശേഷം നടന്ന ആദ്യ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേതാവ് MI ഷാനവാസ് 1.5 ലക്ഷത്തിലധികം വോട്ടുകൾക്കാണ് ജയിച്ചു കയറിയത്. 2017 ഭൂരിപക്ഷം 20,870 കുറഞ്ഞത് UDF കേന്ദ്രങ്ങളെ ചെറുതൊന്നുമല്ല ആശങ്കപ്പെടുത്തുന്നത്. 10 വർഷത്തോളം മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്തെങ്കിലും MP ഇടപെടൽ പരാജയമായിരുന്നുവെന്ന് ഇടത് കേന്ദ്രങ്ങൾ ആരോപിക്കുന്നു. MP അസുഖബാധിതനായ ശേഷം വികസന പ്രവർത്തനങ്ങൾ തുടർന്നു കൊണ്ടുപോകുന്നതിൽ വീഴ്ചയുണ്ടായതായി ആരോപണമുണ്ട്. മഹാപ്രളയം കടുത്ത നാശനഷ്ടം വിതച്ച വയനാടിനെ സംസ്ഥാന സർക്കാർ അവഗണിക്കുകയാണെന്നും പുനർനിർമ്മാണ പ്രവർത്തനങ്ങളിൽ കാലതാമസം വരുന്നതായും UDF കേന്ദ്രങ്ങൾ ആരോപിക്കുന്നു. കർഷകരേറെയുള്ള മണ്ഡലത്തിൽ മോദി സർക്കാരിന്റെ കാർഷിക നയം സജീവ ചർച്ചയായേക്കും. കേന്ദ്ര സംസ്ഥാന സർക്കാരുടെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയുള്ള വിധിയെഴുത്ത് തങ്ങൾക്ക് അനുകൂലമായി വരുമെന്ന പ്രതീക്ഷയിലാണ് UDF. തോട്ടം മേഖലയിൽ നടപ്പിലാക്കിയ ജനക്ഷേമ പദ്ധതികളും മണ്ഡലത്തിലെ വികസന മുരടിപ്പുമാണ് ഇടതുപക്ഷം പ്രധാനമായി ചർച്ച ചെയ്യുന്നത്. ആകെയുള്ള 7 നിയമസഭാ മണ്ഡലങ്ങളിൽ 4 എണ്ണവും 5 നഗരസഭയിൽ 4 എണ്ണവും 50 ഗ്രാമപഞ്ചായത്തിൽ 29 എണ്ണവും LDFനൊപ്പമാണ്. വീരേന്ദ്രകുമാർ നേതൃത്വം നൽകുന്ന ലോക് താന്ത്രിക് ജനതാദൾ ഇടതുമുന്നണിയിലെത്തിയതും മുസ്ലിം ലീഗിലെയും കേരള കോൺഗ്രസിലെയും വിമത വിഭാഗങ്ങളുടെ പിന്തുണയും ഇടതുപക്ഷത്തിന് കരുത്തേകും. CPI മത്സരിക്കുന്ന മണ്ഡലത്തിൽ കാർഷിക വിഷയങ്ങളിൽ സജീവമായി ഇടപെടുന്ന കിസാൻ സഭാ നേതാവ് സത്യമുഖാരി ഇത്തവണയും മത്സരിച്ചേക്കും. അന്തരിച്ച MP ഷാനവാസിന്റെ മകൾ അമീന ഷാനവാസിനെ മത്സരിപ്പിക്കാനുള്ള നീക്കമുണ്ടായെങ്കിലും പ്രതിഷേധം ശക്തമാണ്. കോഴിക്കോട് DCC പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടി സിദ്ദിഖ് ഉൾപ്പെടെയുള്ളവരുടെ പേരാണ് വയനാടിനായി പറഞ്ഞു കേൾക്കുന്നത്. മോദി സർക്കാരിന്റെ കർഷക വിരുദ്ധ നയങ്ങളും മണ്ഡലത്തിലെ വികസന മുരടിപ്പും ഇടതുപക്ഷം പ്രധാന ചർച്ചയാക്കുമ്പോൾ പ്രളയം തകർത്ത വയനാടിന് പിണറായി സർക്കാർ എന്ത് നൽകിയെന്നാണ് UDF ചോദിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി TrueVisionNews.com സന്ദർശിക്കുക.